ഹലോ, നമുക്ക് 15 വ്യത്യസ്ത തരം കറ്റാർവാഴകളെ പരിചയപ്പെട്ടാലോ? ഇതിലാദ്യത്തേതാണ് അലോ ആർബോറിസെൻസ് ക്യാൻഡിലാബ്ര അലോ. ഇതുണ്ടല്ലോ 2 മുതൽ 4 മീറ്റർ വരെ ഉയരം വെക്കുന്നു. മാത്രമല്ല ഇത് തണുപ്പ് കാലത്ത് ചുവപ്പ് ഓറഞ്ച് നിറത്തിലുള്ള പൂക്കളും ഉണ്ടാകുന്നു. ദക്ഷിണാഫ്രിക്കയിലെ മലമ്പ്രദേശങ്ങളാണ് ഇതിൻ്റെ ജന്മദേശം. അടുത്താണ് അലോ ഫിറോക്സ്. ഇതിനെ കേപ്പ് അലോ എന്നും ബിറ്റർ അലോ എന്നും അറിയപ്പെടുന്നു. 10 അടി വരെ ഉയരം വെക്കുന്ന ഒറ്റത്തണ്ടുള്ള ഒരു സസ്യമാണിത്. ഇതിനെ ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് മേഖലയിലാണ് സാധാരണയായിട്ട് കാണപ്പെടുന്നത്. അടുത്തതാണ് അലോ അരിസ്റ്റാറ്റ. ഇതിനെ ലെയ്സ് അലോയി അല്ലെങ്കിൽ ടോർച്ച് പ്ലാന്റ് എന്നും അറിയപ്പെടുന്നു. തറയോട് ചേർന്ന് വളരുന്ന ചെറിയൊരു അലോവേരനുമാണ് ഇത്. ഇതാണ് അലോ പോളിഫില്ല. ഇതിൻ്റെ ഇലകൾ ഒരു പ്രത്യേക രീതിയിൽ 5 പോയിൻറ്റുകളുള്ള ചുരുളുകളായി വളരുന്നതിനാലാണ് ഇതിന് സ്പൈറൽ അലോയി എന്ന് പേര് വന്നത്. ഇലകൾക്ക് കട്ടിയുള്ളതും വീതിയുള്ളതും ചാരനിറമുള്ള പച്ചനിറവുമാണ് ഇതിനുള്ളത്. ലെയ്സോത്തോയിലെ പർവ്വത പ്രദേശങ്ങളാണ് ഇതിൻ്റെ ജന്മദേശം. വേനൽക്കാലത്ത് ചുവപ്പ് മുതൽ ഓറഞ്ച് വരെയുള്ള പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇതാണ് അലോസ്ട്രിയാറ്റ. കോറൽ അലോ എന്നും അറിയപ്പെടുന്നു. തണ്ടില്ലാത്ത ഈ സസ്യം 2 അടി വരെ ഉയരവും വീതിയും വയ്ക്കുന്നു. ഇതിൻ്റെ ഇലകളുടെ അരികുകൾ മിനുസമുള്ളതാണ്. വേനൽക്കാലത്ത് ഓറഞ്ച് ചുവപ്പ് നിറത്തിലുള്ള പൂങ്കുലകളും ഉണ്ടാകാറുണ്ട്. ഇതാണ് അലോ അക്ലിയാറ്റ. ഇതിനെ റെഡ് ഹോട്ട് പോക്കർ അലോ എന്നും പ്രിക്ലി അലോ എന്നും പറയാറുണ്ട്. തണ്ടില്ലാത്ത ഈ സസ്യത്തിന് 1 മീറ്റർ വരെ ഉയരം വെക്കാം. ഇതിൻ്റെ ഇലകൾ വീതിയുള്ളതും ഉള്ളിലേക്ക് വളഞ്ഞതുമായിട്ടുള്ള ആകൃതിയിലാണ് ഉള്ളത്. ഇതാണ് അലോ മാക്യുലാറ്റ. ഇതിനെ സോപ്പ് അലോ എന്നും പറയുന്നു. ഈ സസ്യം 1.2 മീറ്റർ വരെ ഉയരം വെക്കും. ഈ ചെടിയുടെ നീര് സോപ്പ് പോലെ പതയുന്നതിനാലാണ് ഈ പേര് ലഭിച്ചത്. ആണ് അലോ ബ്രേവിഫോളിയ. ഇതിനെ ഷോർട്ട് ലീവ്ഡ് അലോ എന്നും പറയുന്നു. ഇതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇതിൻ്റെ ഇലകൾ ചെറുതാണ്. ഇടതൂർന്ന കൂട്ടങ്ങളായി വളരുന്ന ഈ സസ്യത്തിന് തണ്ടില്ല. ഇലകൾക്ക് ചാരനിറമുള്ള പച്ചനിറമാണുള്ളത്. നവംബർ മാസത്തിൽ ചുവപ്പ് അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാകുന്നു. ഇതാണ് അലോ പ്ലിക്കാറ്റ്ലിസ്. ഇതിനെ ഫാൻ അലോ എന്നും അറിയപ്പെടുന്നു. ഈ അലോവേര ഒരു മരത്തെ പോലെയാണ് വളരുന്നത്. 3 മുതൽ 5 മീറ്റർ വരെ ഉയരം വെക്കും. ഇതിൻ്റെ ശാഖകൾ ഒരു ഫാൻ പോലെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഈ പേര് ലഭിച്ചത്. ദക്ഷിണാഫ്രിക്കയിലെ ഫൈൻബോസ് മേഖലയിൽ മാത്രമാണ് ഇത് കാണുന്നത്. ഇതാണ് അലോ ജുവന്ന. ഇതിനെ ടൈഗർ ടൂത്ത് അലോ എന്നും അറിയപ്പെടുന്നു. 1 മുതൽ 2 അടി നീളമുള്ള തണ്ടുകളോടെയാണ് ഇത് വളരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യപ്രകാശം ലഭിക്കുമ്പോൾ ഇലകൾക്ക് ചുവപ്പ് തവിട്ട് നിറം വരാറുണ്ട്. ഇതാണ് അലോ മാർലോത്തി. ഇത് 2 മുതൽ 4 മീറ്റർ വരെ ഉയരം വയ്ക്കുന്ന ഒരു ഒറ്റത്തണ്ടുള്ള അലോവേരയാണ്. പർവ്വത പ്രദേശങ്ങളിലും പാറക്കെട്ടുകളിലുമാണ് ഇത് സാധാരണയായിട്ട് വളരുന്നത്. ഇതാണ് അലോ സീലിയറിസ്. ഇതിനെ ക്ലൈംബിംഗ് അലോ എന്നും പറയുന്നു. ദക്ഷിണാഫ്രിക്കയിലെ തീരപ്രദേശങ്ങളിലും വനമേഖലകളിലും ഇത് കാണപ്പെടുന്നു. ഇതാണ് അലോ കാമറോണി. ഇതിനെ റെഡ് അലോ എന്നും അറിയപ്പെടുന്നു. കൂട്ടമായി വളരുന്ന ഈ സസ്യത്തിന് വാൾ പോലെയുള്ള നേർത്ത പച്ചയിലകളാണ് ഉള്ളത്. വേനൽക്കാലത്ത് ഈ ഇലകൾക്ക് നല്ല ചുവപ്പ് നിറം വരും. ശൈത്യകാലത്ത് ഓറഞ്ച് ചുവപ്പ് പൂക്കളോടുകൂടിയ കുലകൾ ഉണ്ടാകുന്നു. ഇതാണ് അലോ ആഫ്രിക്കാന. യൂറ്റൻഡേജ് അലോ എന്നും അറിയപ്പെടുന്നു. 2 മീറ്റർ വരെ ഉയരം വെക്കുന്ന ഒറ്റത്തണ്ടുള്ള ഒരു സസ്യമാണിത്. ഓറഞ്ച് അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള പൂക്കളാണ് ഇതിനുണ്ടാകുന്നത്. ലോകത്തിലെ ഏറ്റവും വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന അലോവേര ഇനമാണ് ഇത്. അടിപൊളിയല്ലേ?